Hi everyone, ഇന്ന് നമുക്ക് ക്വിക്ക് ആൻഡ് ഈസി ഫ്രഞ്ച് ഫ്രൈസ് വിത്ത് ഫ്രോസൺ ഫ്രൈസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. സോ ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫ്ലെയിം എപ്പോഴും ഹൈയിലായിരിക്കണം. ത്രൂ ഔട്ട് ദിസ് പ്രോസസ്സ് ഫ്ലെയിം ഹൈയിൽ തന്നെ ആയിരിക്കണം. അത് കഴിഞ്ഞിട്ട് ഹാൻഡ് ഫുൾ ഓഫ് ഫ്രോസൺ ഫ്രൈസ് നല്ല ചൂട് എണ്ണയ്ക്കകത്തോട്ട് ഇടണം. അത് കഴിഞ്ഞിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളെടുത്ത പാക്ക് വീണ്ടും ഫ്രീസറിനകത്ത് തിരിച്ചു വെക്കണം. ഈച്ച് ടൈം നമ്മൾ ഹാൻഡ് ഫുൾ ഓഫ് ഫ്രോസൺ ഫ്രൈസ് എടുത്ത് കഴിഞ്ഞിട്ട് പാക്ക് വീണ്ടും ഫ്രീസറിനകത്ത് വെക്കണം, പുറത്ത് വെക്കല്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ 3 minutes അലാം വെച്ചിട്ട് മാത്രം 3 minutes മാത്രം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. സോ ലെറ്റ്സ് വെയിറ്റ് ഫോർ ഇറ്റ്. മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ ആ ഫ്രൈ ആയ ഫ്രഞ്ച് ഫ്രൈസ് അതെടുത്ത് ടിഷ്യൂ പേപ്പറിനകത്തോട്ട് വെക്കണം. ഇതുമാതിരി തന്നെ നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത്ര നമ്മൾ ഈ സെയിം പ്രൊസീജിയർ വീണ്ടും റിപ്പീറ്റ് ചെയ്യണം. The last and final step is very important. നമ്മളിപ്പം ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഫ്രൈ ചെയ്ത എല്ലാ ഫ്രൈസ് for 2 minutes നമ്മൾ മാറ്റി വെക്കണം. ആഫ്റ്റർ 2 minutes നമ്മൾ ഫ്രൈ ചെയ്ത എല്ലാ ഫ്രൈസും കൂടെ ഒന്നിച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം for next 2 minutes. നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്യണം. ദിസ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ്. എന്നാലേ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് വിൽ ബി വെരി ക്രിസ്പി ആൻഡ് ക്രഞ്ചി. അപ്പോൾ ഈ സ്റ്റെപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്യല്ലേ. എല്ലാ ഫ്രൈസും നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് for 2 minutes ഫ്രൈ ഇറ്റ്. സോ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡിയായി. നമുക്കിനി പെരി പെരിയും കൂടെ ആഡ് ചെയ്ത് നമുക്കിത് മിക്സ് ചെയ്ത് എടുക്കാം. ദിസ് ഈസ് ഓപ്ഷണൽ. പെരി പെരി ഇല്ലെങ്കിൽ യു ക്യാൻ സ്കിപ്പ് ദിസ്. സോൾട്ട് ആൻഡ് റെഡ് ചില്ലി പൗഡർ ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാം. സോ ഇത് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യണം. പ്ലീസ് ഡു സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് സപ്പോർട്ട്. താങ്ക് യു.